Hi friends, welcome back to my YouTube channel, Food for My Wife. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കണ്ടു ബ്രിഞ്ചൽ ഈവനിങ് സ്നാക്സ് അഥവാ നമ്മൾ കത്തിരി കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഈവനിങ് സ്നാക്സ് ആണ്. വിശദമായ ഈ വീഡിയോയിലേക്ക് പോകാം, ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ചുവന്ന അക്ഷരത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് അമർത്തി ആളെന്നുള്ള ഓപ്ഷനിൽ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അയക്കുന്നതായിരിക്കും. വരൂ, ഞെട്ടോടുകൂടിയ നാല് കത്തിരിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ആദ്യം നമുക്ക് ചെത്തിക്കളയണം. ഞെട്ട് ഇതിൽ തന്നെ വെച്ചിട്ട് ഇതേപോലെ തൊലി ചെത്തിക്കളയുക. ഇതില്ലെങ്കിൽ നിങ്ങൾ പിച്ചാത്തി കൊണ്ടായിരുന്നാലും തൊലി കംപ്ലീറ്റ് എടുത്ത് കളയണം. പക്ഷേ ഞെട്ട് ഒരു കാരണവശാലും മുറിഞ്ഞു പോകാൻ പാടില്ല. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ആദ്യം നമുക്ക് വെള്ളത്തിൽ ഒന്ന് ഇട്ട് ചെറുതായിട്ട് കഴുകി എടുക്കണം. ആ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പിച്ചാത്തി കൊണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ദാ ഇങ്ങനെ പിടിച്ചിട്ട് മുകളിൽ നിന്ന് താഴോട്ട് വളരെ കനം കുറയ്ക്കുകയും വേണ്ട, എന്താ തീരെ കനം കൂടുതലും പാടില്ല. ഇതേപോലെ കട്ട് ചെയ്തിട്ട് തിരിച്ചു വെച്ച് വീണ്ടും അതേപോലെ കട്ട് ചെയ്യുക. പ്രത്യേകം പറയുകയാണ്, ഞെട്ട് ഒരു കാരണവശാലും അറ്റുപോകാൻ പാടില്ല. ഇതാ കണ്ടില്ലേ, ഇതാ ഇതേപോലെ കട്ട് ചെയ്യാം. ഇതാ നോക്കിയേ എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഇനി മുകളിൽ നിന്ന് ഞെട്ടിൽ നിന്ന് ഇതാ ഇതേപോലെ ഇതാ രണ്ടായിട്ട് കട്ട് ചെയ്യുക. ഞെട്ടിൻ്റെ അവിടെ വെച്ച് തന്നെ പിച്ചാത്തി വെച്ച് കട്ട് ചെയ്തെടുക്കുക. ഇതാ കേട്ടോ, ഈ നമുക്ക് ഇതെല്ലാം നല്ലപോലെ ഉപ്പ് പിടിപ്പിക്കണം. ഉപ്പ് ഇതാ ഇതേപോലെ ഓരോ ഇതിൻ്റെ അകത്ത് ഉപ്പിട്ട് ഒരു 10 മിനിറ്റ് വെച്ചേക്കണം. കത്തിരിക്കയിൽ എന്തുമാത്രം വെള്ളം ഉണ്ടെന്ന് നിങ്ങൾ ഇപ്പോഴത്തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ 10 മിനിറ്റ് കഴിയുമ്പം നിങ്ങൾ നോക്കുക, ഇതിൻ്റെ അകത്തുള്ള വെള്ളമെല്ലാം ഇറങ്ങി വരും. കത്തിരിക്കയിൽ ഇഷ്ടംപോലെ ജലാംശം ഉള്ളതാണ് കേട്ടോ. നോക്കിയേ എന്തുമാത്രം വെള്ളമുണ്ടെന്ന്. അപ്പോൾ നമുക്ക് വീണ്ടും പച്ചവെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു വെള്ളം പോകാൻ വേണ്ടി ഒരു അരിപ്പയിലിട്ട് വയ്ക്കുക. വെള്ളം പോകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ മസാലയൊക്കെ എന്താണെന്ന് നോക്കാം. ഇവിടെ ഇരുന്ന് മാറട്ടെ. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാൻ അവിടെ കാശ്മീരി മുളകാണ് എടുത്തത്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടുതൽ ആവശ്യമുള്ളവർക്ക് ചേർക്കുക. ഇതാ ജീരകം വറുത്ത് പൊടിച്ചാണ് 1/2 ടീസ്പൂൺ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇവിടെ 1/2 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. നമുക്ക് കോൺഫ്ലവർ വന്നിട്ട് 4 ടേബിൾ സ്പൂൺ, മൈദ വന്നിട്ട് 2 ടേബിൾ സ്പൂൺ. നിങ്ങളെ കയ്യിൽ കോൺഫ്ലവർ ഇല്ല എങ്കിൽ അതിന് പകരം നിങ്ങൾ അരിമാവും ചേർക്കുക, മൈദയും ചേർക്കുക. നല്ലതുപോലെ നമ്മളിത് മസാല എല്ലാം മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് കുറേച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ നല്ലപോലെ ബാറ്റർ മിക്സ് ചെയ്യുക.
പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടുതൽ ലൂസാവാനും പാടില്ല, കൂടുതൽ കട്ടി ആവാനും പാടില്ല. ആ രീതിയിൽ ഇരിക്കുക. ഇനി നമുക്ക് ഇതിൽ കൂടെ രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട്. മഞ്ഞപ്പൊടി ഇതാ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരച്ചത് രണ്ട് ടേബിൾ സ്പൂൺ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതേ മതി, അത് നമ്മൾ കത്തിരിക്കയുടെ വെള്ളമെല്ലാം പോയി കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് മുക്കുന്നതെന്ന് നോക്കാം. ഓക്കേ, അപ്പോൾ ഈ ബാറ്ററിൽ പ്രത്യേക ശ്രദ്ധിക്കുക, കൂടുതൽ കട്ടിയില്ല, അതുകൊണ്ട് തമ്മിൽ ഒരു പീസ് പോലും തമ്മിൽ ഒട്ടുമില്ല. ഇതാ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ കുടഞ്ഞെടുത്ത ശേഷം ഒരു പാത്രത്തിൽ വയ്ക്കാം. ഇതാ ഇതേപോലെ എല്ലാം ഇതേപോലെ നമ്മൾ മുക്കിയെടുക്കാം. കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ ഇവിടെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് അഞ്ചാറ് ബ്രെഡ് പൊടിച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റസ്കും വാങ്ങിച്ചിട്ട് അത് പൊടിച്ചു എടുക്കാം. അതാകുമ്പോൾ ഇത്തിരി കൂടെ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് ഞാൻ ഇവിടെ ബ്രെഡാണ് യൂസ് ചെയ്തത് കേട്ടോ. ആ ബ്രെഡ് പൗഡറിൽ ഇനി നമുക്ക് മുക്കിയെടുക്കുക. ഇതേപോലെ ഓരോ ഇതളിൻ്റെ അകത്തും നമ്മൾ പിടിപ്പിക്കണം കേട്ടോ. കഴിഞ്ഞതൊന്ന് പിരുത്ത് ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് പിടിപ്പിക്കുക. ഇത്രയും മതി. ഇത് കൊച്ചു കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചൂടോടെ, അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചൂടോടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കറമുറാന്ന് പറഞ്ഞ് കടിച്ച് തിന്നും. അപ്പോൾ നമ്മൾ ഈ കത്തിരിക്കയിൽ എന്തെല്ലാം ഔഷധ ഗുണങ്ങളുണ്ടെന്നറിയാമോ? എണ്ണ ഇതാ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് മറിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ എണ്ണ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഒരു സ്പൂണും കൊണ്ട് എണ്ണ ഇങ്ങനെ കോരി മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് മറിച്ചും തിരിച്ചും തീ വന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവൂ, ഇല്ലെങ്കിൽ എല്ലാം കൂടെ കരിഞ്ഞ് പോകും. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റായി. അപ്പം നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു കത്തിരിക്ക കൊണ്ട് ഞാനിവിടെ മറിച്ചിട്ടു. കത്തിരിക്ക കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ്, ഈവനിങ് സ്നാക്സ്. അപ്പോൾ ഇത് ചായയുടെ കൂടി കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ആയിട്ട് ഇത് കഴിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഞെട്ട് വെച്ചിരിക്കുന്നത് വെച്ചാൽ ഒരാളിന് ഒരു പീസ് എന്ന രീതിയിലാണ്. ചെറിയ കത്തിരിക്കയാണ് എനിക്ക് കിട്ടിയത്. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് ഈ രീതിയിൽ ചെറു തീയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ട നോക്കിക്കേ, ഇത്രയുള്ള ബാക്കി ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടോ? താ നോക്കൂ എന്ത് ചന്തമെന്നറിയോ? നല്ല വെളി പുറം ഭാഗം നല്ല ക്രിസ്പി, അകത്ത് സ്വല്പം സോഫ്റ്റും ആയിരിക്കും. അതിലും കത്തിരിക്കുകയാണല്ലോ. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. താങ്ക് യു, ബൈ, സീ യു നെക്സ്റ്റ് വീഡിയോ.